നെടുകണ്ട പൊന്നാമലയിൽ വീണ്ടും പുലിയെ കണ്ടതോടെ ക്യാമറകൾ സ്ഥാപിക്കാൻ ഒരുങ്ങി വനംവകുപ്പ്. ഇന്ന് ഉച്ചയ്ക്ക് കുരുമുളക് പറിക്കുന്നതിനിടയിലാണ് പൊട്ടൻപ്ലാക്കൽ രവീന്ദ്രൻ എന്ന കർഷകൻ രണ്ട് പുലികളെ കണ്ടതായി പറയുന്നത്. അതേസമയം വിവരമറിയിച്ച് മണിക്കൂറുകൾക്ക് ശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത് പ്രതിഷേധത്തിനും ഇടയാക്കി. പൊന്നാമലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യമുണ്ടായ പശ്ചാത്തലത്തിൽ ക്യാമറകൾ സ്ഥാപിച്ച് ദൃശ്യങ്ങൾ ശേഖരിക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പൊന്നാമലയിൽ രണ്ടാമതൊരു പുലിയെ കണ്ടതായിട്ടുള്ള വിവരം കിട്ടിയനുസരിച്ച് ഞങ്ങൾ സ്റ്റാഫും ജനപ്രതിനിധികളും എല്ലാവരും ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് പിന്നെ റേഞ്ച് ഓഫീസർ മുഖേന ഡി എഫ് ഒയിട്ട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ക്യാമറ ട്രാപ്പ് സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. നെടുങ്കണ്ട ഗ്രാമപഞ്ചായത്തിലെ പൊന്നാമലയിൽ തിങ്കളാഴ്ച രാവിലെയാണ് പുലിയുടെ സാന്നിധ്യം വീണ്ടും ഉണ്ടായത്. ഉച്ചയോടുകൂടി കുരുമുളക് പറിക്കാനെത്തിയ പൊട്ടൻപ്ലാക്കൽ രവീന്ദ്രനാണ് വീണ്ടും വന്യമൃഗങ്ങളെ കണ്ടത്. മുളക് പറിക്കാനായിട്ട് വന്നപ്പം ഒരു 30 അടി അകലത്തിൽ ഒച്ച കേട്ടു. നോക്കുമ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ട് വഴിക്കായിട്ട് ഓടി ഇറങ്ങിയ പാടുകളും കാൽപ്പാടുകളും എല്ലാം ഉണ്ട്. ഈ സാധനത്തിനെ നേരി കണ്ടു. പുലി തന്നെയാണെന്നാണ് 100% ഉറപ്പിച്ചു വച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ 7 മണിയോട് കൂടി പുല്ലുപുറിക്കാനെത്തി വീട്ടമ്മയായിരുന്നു പുലിയെന്ന് കരുതുന്ന മൃഗത്തെ ഈ മേഖലയിൽ ആദ്യം കണ്ടത്. ഈ സ്ഥലത്തിനോട് ചേർന്നുള്ള കുരുമുളക് തോട്ടത്തിൽ നിന്നുമാണ് ഇന്ന് നാട്ടുകാരിൽ ഒരാൾ പുലിയെ കണ്ടത്. ഇതോടെ നാട്ടുകാർ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. ഇപ്പൊ ഇന്നും ഇതുപോലെ തന്നെ രവീന്ദ്രൻ പൊട്ടൻപ്ലാക്കൽ ആളിന്റെ പറമ്പിലാണ് പുലിയെ കണ്ടേക്കുന്നത്. ഇന്നലെ ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ട് പൂച്ച പുലിയാന്ന് പറഞ്ഞാണ് പോയേക്കുന്നത്. അതിന്റെ റിസൾട്ട് വരട്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇനി അവർ വരാൻ ഇപ്പം ഇതുവരെ വന്നിട്ടില്ല. രാവിലെ ഇവർ വിളിച്ചതാണ്, ഇതുവരെ വന്നിട്ടില്ല. ഇത് ഭയങ്കര ആശങ്കയാണ് എല്ലാവർക്കും. ഞങ്ങൾ ആകെ ഭീതിയിലാണ്. രാവിലെ 7 മണിക്ക് പുലിയെ കണ്ടിട്ട് ഈ 10:45 അവരെ വനംവകുപ്പിനെ വിളിച്ചറിയിച്ചിട്ട് അവർ വന്നത്. ഇന്ന് 1 മണിക്കൂറിന് മുകളിലായി അവരെ വിളിച്ചിട്ട് ഇതുവരെ ഈ സമയം വരെ വന്നിട്ടില്ല. ധാരാളം കുട്ടികളും വളർത്തുമൃഗങ്ങളും ഉള്ളവരെ. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ വനംവകുപ്പിൽ വിവരമറിയിച്ചെങ്കിലും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്താത്തതിനാൽ പ്രദേശവാസികൾ രോക്ഷാകുലരായിരുന്നു. പിന്നീട് വനംവകുപ്പിൽ നിന്നും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പുലിയെ പിടികൂടാൻ ക്യാമറ ഉൾപ്പെടെ സ്ഥാപിക്കുമെന്നും പെട്രോളിംഗ് ശക്തമാക്കുമെന്നും അറിയിച്ചതോടെയാണ് ആളുകൾ ശാന്തരായത്. നെടുങ്കണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. വനംവകുപ്പിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുമെന്നും ഇവർ പറഞ്ഞു. മെയിനായിട്ട് നമ്മളിപ്പം ഓഫീസറെയൊക്കെ വിളിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായിട്ട് അത് ഉടനെ തന്നെ അത് ഇപ്പം തന്നെ ഡി എഫ് ഐ വിളിച്ച് അടിയന്തരമായിട്ട്. ഇടുക്കി വിഷൻ ന്യൂസ്, നെടുങ്കണ്ടം.